ആദ്യം വെള്ളടി കേട്ടോ ഓ ആദ്യമൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ അതെ സംസാരിക്കാൻ പറ്റിയാണ് ബിസിനസ് ആണ് ഫുൾ മാ അതെ നല്ല മണം വരൂ നല്ല മണം രണ്ടാഴ്ചത്തെ കുശുമ്പ് പറയാൻ വേണ്ടി ഒരാള് വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാതെ സ്വന്തം വീട്ടിൽ വന്ന് ചപ്പാത്തി മമ്മീനെ കൊണ്ട് ഉണ്ടാക്കിച്ച് കഴിക്കുന്നു എന്റെ വീട്ടിൽ വരുമ്പോഴത്തേനും നമുക്ക് വിശപ്പ് അപ്പൊ ഞാൻ രണ്ടുപേരെ കഴിക്കൂല ഞാൻ അവിടുന്ന് കഴിക്കാതെ ഇവിടുന്ന് ഇവിടുന്ന് വെൽക്കം ടു ജിനീസ് വ്ളോഗ്സ്. അപ്പൊ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് മീയനെ കാണിക്കാവോന്ന്. അപ്പൊ ഇന്ന് പ്രവിധാനത്ത് ഞങ്ങൾ പോവാണ്, അവിടെ മീയ വന്നിട്ടുണ്ട്. അപ്പം സിജോപ്പൻ ഇതുവരെ വന്നേച്ച് ജിമ്മീനെ ഒന്നും കണ്ടില്ലായിരുന്നു, ജിമ്മീനെ അല്ല അപ്പൂനെയും കണ്ടിട്ടില്ല. എനിക്കൊന്ന് സാറയുടെ മാമദിവസേക്കാണ് മീയയും സിജോപ്പനും ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ സിജോപ്പൻ മസ്കറ്റിലായിരുന്നു, പിന്നെ കാണാനോ കല്യാണത്തിനൊന്നും ആർക്കും ഒന്നും കൂടാനോ അങ്ങനെയൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പ് ജിമി എന്തായാലും പ്രവർത്തനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു, എല്ലാവരും പിള്ളേരൊക്കെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാം. അതെ, മാസ്കൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട് എല്ലാവരും പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു വ്ളോഗാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ ഓൾ ആണോ പ്രസ് ചെയ്യുന്നത് നോക്കണം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ വ്ളോഗ്സ് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാനും മറക്കരുത്. നമ്മളിപ്പോൾ എല്ലാ ദിവസവും വ്ളോഗ്സ് ഇടുന്നുണ്ട്. അപ്പം എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാനും മറക്കരുത്. നീ എത്ര കൊല്ലം കൂടിയാണ് കാണാൻ പോകുന്നത്? രണ്ടര കൊല്ലം കഴിഞ്ഞ്. ഇവിടെ ഉള്ളപ്പോ സ്ഥിരം പോയി അവിടെ പോയി ഇരുന്ന് ഞങ്ങൾ തമാശ അടിക്കാറുള്ള. ഇപ്പൊ കൊറേ കൊറേ കൊല്ലം അല്ലേ? നല്ല തമാശ. ഇവ അങ്ങോട്ട് ബാ, കിഡ്സ് കം. കൊറച്ച് മണി പ്ലാന്റ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയുടെ കൊറച്ച് മണി പ്ലാന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഉറുമ്പുള്ള നീ എടുത്തന്നെ പറ്റും. ഏത് ഇപ്പോഴും എഴുതണോ? സത്യം വാങ്ങ. ഞങ്ങൾ ചോദിച്ചു. എന്നിട്ടോ? ഞാൻ അപ്പുറം കൂടെ പറഞ്ഞു പോയപ്പോ. എന്നിട്ടോ കാണിച്ചോ? കാണിച്ചോ. ഉണ്ടായിരുന്നു, സാധനം ഉണ്ടായിരുന്നു. ഓ, അത് കാണിക്കണം. അതെ, ഒരു സത്യം വാങ്ങി എടുത്തിക്കോട്ടോ. എന്റെ ഫോൺ ആണോ കയ്യില്? സിജോപ്പിനും ഗെയിം കളിക്കും പിള്ളേരായിട്ട്. ഞാൻ കാണിച്ചു തരാവേ, ആ ഗെയിം കാണിച്ചു തരാം. ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. സിജോപ്പ് പിള്ളേരായിട്ട് കഴിച്ച ഗെയിം ഇതിനകത്ത് ഇടുന്നുണ്ട്. അതുണ്ട്, കാണിച്ചു തരാം. ഞാനും അപ്പനും മോനും
ഞാനും അപ്പനും പോരു. ചിത്രപ്പൻ ആദ്യം എന്നോട് പറഞ്ഞു ഞാനുണ്ട്, ഏഹ് അത് കഴിഞ്ഞ് അത് എഴുതിക്കൊണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞു അപ്പനുണ്ട്, ഞാനും അപ്പനും എഴുതി. അന്നേരം പറഞ്ഞു ഇവാനെ കൂടെ ഞാൻ കൊണ്ടുവന്നുണ്ട് മോനും. അതെടുത്തുണ്ടോ? അതിനകത്ത് നിനക്ക് മാസ്ക് വേണമെന്നില്ലടാ. ഹലോ, അപ്പം പിള്ളേരെല്ലാം കേറിയിരിക്കാണ്. പിള്ളേർ ആൻ ജഹാൻ ഇവിടെ എല്ലാരും ഇവിടെ നോക്കിയോ. എന്ത് കൈ കാണിച്ചാ പോരാ, നിങ്ങളുടെ തലയും കൂടെ കാണിക്കണം. അങ്ങനെ അസിയപ്പനും കയറിയിരിക്കണം. എടാ സത്യഭാഗം എടുത്തിട്ട് പോവാം, ഇല്ലെങ്കിൽ പിടിച്ചു കഴിഞ്ഞാൽ വെറുതെ 12,000 രൂപ വിളക്കണം. രാവിലെ ചോദിച്ചായിരുന്നു, രാവിലെ ചോദിച്ചായിരുന്നു അല്ലേ. രാവിലെ പറമ്പിൽ പോകാൻ വേണ്ടി സത്യഭാഗം കയറിക്കൊണ്ട് പോയിരുന്നു. അപ്പൊ ഇന്നിന് ഞങ്ങള് അവിടെ പോയി കണ്ടിട്ട് ഞങ്ങള് തിരിച്ച് ഞങ്ങൾക്ക് കുറച്ച് പ്രോഗ്രാം ഉണ്ട്. ഇന്നും ഞങ്ങൾ ബാർബിക്യൂവിന്റെ കരിയൊക്കെ വണ്ടിയുടെ പുറകെ കിടപ്പുണ്ട്. അതെ, ബാർബിക്യൂ ഗ്രിൽ, ചിക്കൻ ഗ്രിൽ. ഞങ്ങളുടെ ചിക്കൻ ഗ്രിൽ പ്രോഗ്രാം കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഒരാളെ സത്യവാങ് എഴുതിക്കൊണ്ട് വരുന്നുണ്ട്. എവിടെയാ കേട്ടോ, ഇത് നമ്മുടെ സ്ഥലത്തൂടെ പോകുന്ന തന്നെ രസമല്ലേ, റബ്ബർ തോട്ടങ്ങൾക്കിടയിൽ കൂടി പോവാൻ. ഈ ഒരു ഫീല് വേറൊരിടത്തും കിട്ടൂല അല്ലേ. ഇതിനകത്തോട് ബൈക്ക് ഓടിച്ചിട്ട് പോകണം, ഒരു രക്ഷയില്ല. സൈക്കിൾ ഓടിക്കുന്ന വൈകിട്ടല്ലേ, സൈക്കിൾ ഓടിക്കും. പിന്നെ പാലത്തിന്റെ അവിടെ പോകും സൈക്കിൾ ഓടിച്ച്, പിന്നെ റൗണ്ട് എടുത്തിട്ട് പിന്നെ മെയിൻ റോഡ് കൂടെ. ഇതാണ് ഞങ്ങളുടെ ബൈപ്പാസ് അറിയോ, ഞങ്ങളുടെ സ്വന്തം ബൈപ്പാസ്. ബൈപ്പാസ് എന്ന് പറഞ്ഞു ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരമറ്റത്തുനിന്ന് പൊൻകുന്നം പോകേണ്ടവർക്ക് ഈ ബൈപ്പാസ് ചെയ്യാൻ മതി. ഇത്രയും മനോഹരമായ റോഡ് ഉണ്ടാക്കിയിട്ടേക്കുന്നുണ്ടോ അല്ലേ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ ഉപകാരപ്രദമായ റോഡാണ്. തുറക്കൂ, ഇനിയിപ്പൊ ഇവിടെ മുതൽ ആന്റെ പരിപാടിയാണ്. ഇങ്ങോട്ടാ വരുന്നത്, ഇങ്ങോട്ടാ വരുന്നത്. രണ്ട് ചൈൽഡ് ലോക്ക് ഇട്ട് ചേക്കോ, കാരണം ഇവിടുത്തെ പിള്ളേരെല്ലാം ഫുൾ പിള്ളേരാണല്ലോ. അത് ശരിയാണല്ലോ, എന്നാ പറയും, ഞാനൊക്കെ തുറന്നാ മതിയായിരുന്നല്ലോ. ഇത്തവണ ഞാൻ തന്നെ തുറക്കേണ്ടി വന്ന്. ആദ്യം വെല്ലടിക്കട്ടെ. ഓ, ആദ്യമൊക്കെ തുറന്നിട്ടിട്ടുണ്ടോ? ഓണടിച്ച് തകർക്ക. ഞാൻ അവൻ ബെല്ലടിക്കുന്നതിന് അവൻ ഓണടിച്ച്. അത് ഇവിടെ വെച്ചാ മതി, അതിനൊരു ചെളി ഉണ്ടെന്ന് പറഞ്ഞു. ഏതാ ഇതിനകത്ത് ചെളി ഉള്ളതുകൊണ്ട് ആ വെച്ചാ മതി. എന്നതാ? അയ്യോ, ഇവാൻ പോയിട്ടുണ്ട്. എന്റെ അമ്മ മണ്ണ് വണ്ണം കുറഞ്ഞു. എത്രയായി പറയല്ല, കേജി പറയല്ല, കേജി പറയല്ല. ചിക്കൻ പാല് പിഴിഞ്ഞു വെച്ചു, ചിക്കൻ പാല് പിഴിഞ്ഞു വെച്ചു. ഇത്രയും നേരം നോക്കിയിട്ട് നിങ്ങളെ കാണാത്ത പശുവും ചോറുണ്ടാക്കാൻ വെച്ചു. അമ്മ ചേച്ചി വരുന്നുണ്ടായിരുന്നോ?
ആരെ ഇത് ഇത് ഉണ്ടല്ലോ അബദ്ധം പറ്റി മേടിച്ച അല്ല അല്ല എന്തോ ഒരു സംഭവം മാറിപ്പോയതാ കുഞ്ഞാണ്ടി എന്നാണ്ട് കുഞ്ഞാണ്ടി വിശേഷം അത് അനീഷിന് ഇടിയിട്ടും ഇടി ഒന്നാമതിന് ഇടിയിട്ടും അനീഷ് അറിയാമല്ലേ സൂപ്പർ ഇടിയ ഒരാള് വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാതെ സ്വന്തം വീട്ടിൽ വന്ന് ചപ്പാത്തി മമ്മിനെ കൊണ്ട് ഉണ്ടാക്കിച്ച് കഴിക്കുന്നു എന്റെ വീട്ടിൽ വരുമ്പോഴത്തേനും അപ്പൊ ഞാൻ രണ്ടാളും കഴിക്കൂല ഞാൻ അവിടുന്ന് കഴിക്കാതെ ഇവിടുന്ന് നീ അച്ചാർ കഴിക്കുകയാണെങ്കിൽ ഈ അച്ചാർ കഴിക്കാം ഈ അച്ചാർ കഴിച്ചോക്കോ ഇതിന് സ്പൂണുണ്ടോ ആ അച്ചാർ കഴിച്ചോക്കോ ഇതാണ് കാന്താരി മുളക് അച്ചാർ ഇതാണ് ഇത് എക്സ്പോർട്ട് ചെയ്തതാണ് എങ്ങനെയുണ്ട് സൂപ്പറല്ലേ ഇല്ല അതിന് കഴിയുമല്ല ഇത് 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 സ്പെഷ്യൽ ആണോ നല്ലോണ്ട് കേട്ടോ അതോ നമുക്ക് വേണ്ടി വരും വേണ്ടി വരും എങ്ങനെയുണ്ട് അതെ സംസാരിക്കാൻ പറ്റിയാണ് ബിസിനസ് ആണ് ഫുൾ നല്ല കുറെ പ്ലാൻ ഉണ്ട് അവൻ ഫാൻ തപ്പി നടക്കോ ഇനി എല്ലാ ദിവസവും വരേണ്ടി വരുമല്ലോ അത് ഞാൻ എടുക്കുന്നു അത്രേ ഉള്ളൂ പിള്ളേർ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ അപ്പന്മാർക്ക് ഉള്ള സ്പെഷ്യൽ മാ അതെ നല്ല മണം വരൂ നല്ല മണം എടാ വലിയവർക്ക് മാത്രമേ ഉള്ളൂ അപ്പൊ പിള്ളേർക്കില്ല കൊച്ചിന് കൊടുക്കാണ്ട് അപ്പം മാത്രം കഴിച്ചു സൂപ്പർ ടേസ്റ്റ് കൊച്ചിന് കൊടുക്കാണ്ട് അപ്പം അപ്പം തിന്നിട്ട് സൂപ്പർ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റ് അല്ല എനിക്ക് തോന്നുന്നത് അപ്പുവിന്റെ സ്റ്റഫാന്ന് തോന്നുന്നു തരാൻ തരാ പൊന്നമ്മ
പക്ഷെ എല്ലാത്തിനും പൊക്കം വെച്ചു അതെല്ലാം കുഞ്ഞെ സാറ് വളരട്ടെ കുഞ്ഞിക്കാർ ആണോ മാന്തി പറിച്ചു എപ്പൊ എന്തൊക്കെ നടത്തുന്നൊന്നും അറിയത്തില്ല നാല് പിള്ളേരുള്ള ഇടിയോടിയാ ഇവള് ഇടി വെച്ചു കൊടുക്കും പിടി കോഴി മമ്മി ഉണ്ടാക്കിയ പിടിയല്ലേ വരൂ വരൂ മമ്മിയുടെ പിടി എടുത്തോ കഴിഞ്ഞ എന്നാ പെട്ടെന്ന് പിടിയെടുത്തോളൂ പിടി പിടി പിടിയും കോഴി ഇറച്ചി ആ സിയപ്പവാ പിടിച്ചോ പിടിച്ചോ ഒന്നും നോക്കണ്ട പിടിക്ക് പിടിക്ക് അതെങ്ങനെ ഉണ്ട് ചിക്കന്റെ ചാറ് ആ കഴിക്കണോ നൂഡിൽസിന്റെ ടേസ്റ്റാ നൂഡിൽസോ നൂഡിൽസിന്റെ ടേസ്റ്റ് അറിയില്ല അതെ അതാണ് സംഭവം അതിന് കൂടി പോയോ ചിക്കൻ ചിക്കൻ്റെ ഞാൻ ചോദിച്ചത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ടേസ്റ്റ് ആയി ചോദിച്ചത് ചെല്ലടാ അവനങ്ങനെ തിരിക്കത്തുള്ളൂ അനുമോള ഇഷ്ടമായ മമ്മിയുടെ ഇത് ജോ ജോ കൊച്ച വെക്കാതെ ഓ അവിടെ വേറെ എന്തുണ്ട് ഞാൻ ജോക്കുട്ടനോട് ചുമ്മാ കാറില്ല എന്ന് പറയുന്നത് സുജോപ്പ എടുക്ക സുജോപ്പന എന്താ സുജോപ്പ ജോ ഒച്ച വെക്കലെന്ന് പിള്ളേ സാറ എണീക്കും സാറേനെ ഞാൻ ഉറക്കുമായിരുന്നു ചേച്ചി ഉണ്ടെന്ന് തോന്നുന്നു സ്പൂൺ വേണോ പിടി തന്നെ ആരെ മുക്കണം എന്നാ വേണ്ടേ പിടി വേണോ പിന്നെ എന്നാ വേണ്ടേ അതല്ലേ സുജോപ്പിന് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ സുജോപ്പ ഈറ്റിംഗ് ആ ഈറ്റ് ചെയ്യണം അവനെന്തേ അവനെ മീറ്റ് ബോൾസ് ഇഷ്ടമാണോ നോക്കിയാ ആ മീറ്റ് ബോൾ ഇഷ്ടമായിരിക്കും വെള്ളം ഒഴിച്ചാൽ ഇത് ചക്ക വേവിച്ചത് പിന്നെന്തായിരുന്നു കപ്പ വേവിച്ചത് നമ്മൾക്ക് ചിക്കൻ ഉണ്ട് നമുക്ക് ബീഫ് ഉണ്ട് പിടിയുണ്ട് പിന്നെ ഇത് മീറ്റ് മോൾസ് ഉണ്ട് ഇതാ മമ്മി ഇടയ്ക്ക് ദോശ കൊണ്ട് വെച്ചിരിക്കുന്നത് പേനരിക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾ നിർത്തിയിരിക്കുവാന്ന് അങ്ങനെ അതെ അല്ലെങ്കിൽ പിടിക്കാൻ ഓടണം അപ്പൊ അങ്ങനെ നിർത്തിയാ ഓടൂല്ലെന്ന് പണ്ണം വെച്ച കാലുപോയി വല്ല ആവശ്യം ഉണ്ടോ ഏ വല്ല ആവശ്യം ഉണ്ടോ
എന്താ ചോക്കിട്ടത്? എടാ ഡോർ ഓപ്പൺ ആക്കരുത്. എന്താ ഒരു കല്ലിന്റെ എന്നാ ചൂടുണ്ടോ? കല്ലിന് കല്ലിന് ചൂടുണ്ടോ? ഇവിടെ ചൂടുണ്ട്. ഇവിടെ വാടാ. നീ ചമയം കുറച്ചോ, ചുമ്മരിക്കല്ലേ. ഒന്ന് ഒന്നും കൊണ്ട് പേടിക്കണ്ട, കുറച്ച് നീറേ ഉള്ളൂ. എടേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അപ്പു കുറേ സാധനം അടിച്ചിട്ട് ആ ഇപ്പം ഇവിടെ ഇല്ല കേട്ടോ, നീറുണ്ട്. ആ നീറ് നീറും കൂടെ എല്ലാം പോയല്ലേ ഓൾമോസ്റ്റ്. ഏ തല്ലി പൊട്ടിച്ചുള്ളതല്ലേ, ഇതിനകത്ത് മൊത്തം നീറായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കയറിയപ്പോഴത്തേക്കും നീറ് മേടിച്ചിട്ടുണ്ട്, ഇടിക്കാൻ പോലായിരുന്നു. തല്ലി പൊളിച്ചല്ലേ, അതാ ഇപ്പൊ ഇപ്പൊ നീറ്റായി, ഒന്നുമില്ല. സാധാരണയിലൂടെ ഇങ്ങനെ നടക്കുന്ന കാണുന്നതായിരുന്നു. ഓ അന്ന് എന്റെ പോലെ ഒന്നും പറയണ്ട, ദേഹത്തെല്ലാം കയറി. ചെറുതായിട്ട് ഇവിടെ ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടുണ്ടോ? നീറ്റായി ഒന്നുമില്ല, ഒന്നുമില്ല, അടിച്ചില്ല, ഒന്നുമില്ല, ഒരെണ്ണം പോലും നടക്കുന്നില്ല. അതാ ഞാൻ നോക്കിയത്. അപ്പൊ ഇത് വിട്ട് പോയി, ജില്ല വിട്ട് പോയി സാധനം. ഞാനിത് അടി മൊത്തം അടിച്ചു, നിലത്ത് മൊത്തം അടിച്ചു വിട്ടിട്ടാണ് ഞാൻ ഹിറ്റ് അടിച്ചത്. ഒരു ഒറ്റ കുപ്പി ഞാൻ തീർത്തു അന്ന് ഒറ്റ ഇതില്. ആ ഇപ്പൊ ഒന്നുമില്ല നീറ്റായി, നീറില്ലാത്ത മരമായി. നോക്കൂട്ടോ, ഇനി വേണമെങ്കിൽ കാകത്തോട്ട് പോടാ, കുഴപ്പമില്ല. എന്നത് മുമ്പില്ല, ഇനി അകത്ത് കയറിക്കോ. ആ സിജോ, നമുക്ക് പോവാം, നമുക്ക് പോവാം. ഞാൻ എന്നിട്ട് എനിക്ക് ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം. കൊറേ നാളായിട്ട് വന്നോണ്ട് ഇവിടെ നിന്ന് സംസാരിക്കണം മാഡത്തിന്. എന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ട് തീർന്നില്ലത്. ഇതെന്തോ ഇതെന്തോ അമ്മയുടെ പുഷിപ്പ് പറയാൻ വേണ്ടി. രണ്ടാഴ്ചത്തെ കുശുപ്പ് പറയാൻ വേണ്ടി അമ്മായിപ്പെടുന്നു. അതിപ്പോ ഞാൻ പണ്ടുണ്ടല്ലോ ഒരു സിസ്റ്ററോട് ചോദിച്ചു, എങ്ങനെയുണ്ട് സിസ്റ്ററെ അമ്മായിമ്മ? അയ്യോ നല്ല സ്ത്രീയാ സിജോ, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഒരു ദിവസം രാത്രി ഞാൻ നോക്കി, ഈ പുള്ളിക്കാർ ഭയങ്കര തെറി ഫോണില്. അത് ഞാൻ ചോദിച്ചു, ചേച്ചി എന്നാ പറ്റിയ ഇത്ര വിഷമിച്ചിരിക്കുന്നെ? ആ തള്ളയുണ്ടല്ലോ. അത് ഞാൻ ആരാ? എന്റെ അമ്മായിമ്മ. അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതോ? ആ കഴിഞ്ഞ ദിവസം വരെ കുഴപ്പമില്ലായിരുന്നു. ആ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ചേച്ചിയൊക്കെ കാണും ഇപ്പം ബ്ലോഗ്. അയ്യോ ഡ്യൂട്ടിക്ക് പേര് പറയാത്തോണ്ട് രക്ഷപ്പെട്ടാ. ജസ്റ്റ് മിസ്. എല്ലാരും സംശയത്തിന്റെ മുൻപിലെ ഇങ്ങനെ നടക്കും. കറങ്ങൊരു കാര്യം ചെയ്യും, നിങ്ങൾ പോക്കോ. അതുകൊണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ പറഞ്ഞു നിർത്താം. അതെ നമുക്കൊരു ഫോട്ടോ എടുക്കാം. പറഞ്ഞു ഇന്നലെ നല്ല സാധനം രണ്ടപ്പം കാനത്തിൽ കിട്ടും. ജിനി തന്നെ സാറ ഞാൻ അപ്പുരം എടുത്ത് കൊടുത്തായിരുന്നു. അപ്പു തീർത്തില്ല എന്റെ അപ്പു അതൊക്കെ തേക്കാത്ത നമ്മള് പരീക്ഷിക്കുന്നതൊക്കെ നിങ്ങളെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് വരും. കൊച്ചിന്റെ കൊടലൊക്കെ പോകും. ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സാധനമായിട്ട് ഞാൻ പോകാറുള്ളത് നിന്റെ ഷൂ എന്തി? അതെടുത്ത് ഞാൻ ആദ്യം എടുത്തിട്ടു വണ്ടിക്കകത്ത്. അന്നമ്മളെ ഗേറ്റ് ഓപ്പൺ ആക്കി ഞങ്ങള് പോട്ടെ. അന്നമ്മളെ മെലിഞ്ഞ് മെലിഞ്ഞ് ഒരു പെൻസിൽ പോലെ
ഇത് ഇത് തന്നെ ഷഡ്ഡിയുടെ അലസിക്കല്ലേ സീക്കേടെ കാൽവിൻ ക്ലെയിൻ്റെ ഒക്കെ വരുന്നത് നീ പോരും കുറച്ച് ഉണ്ട് നീ പോരും നീ വന്നെടുത്താ മതി ബൈ ബൈ വന്നിട്ടുണ്ട് എന്റെ ചോട്ടോ വന്നടാ അങ്ങനെ ഞങ്ങള് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞത് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ നല്ല കട്ടി മഴ അയ്യോ ഇവിടെ ഇറങ്ങണല്ലോ ചെയ്യപ്പോ ഞാൻ അടിക്കേണ്ടി വരും ആൻ മഴയാണല്ലോ എന്താ ചെയ്യുന്നേ ഉണ്ടോ അവരുണ്ടോ നമുക്ക് പോവാം വിളിക്കാം അമ്മനെ വിളിക്കാം നമുക്ക് പോവാം അങ്ങോട്ട് സീവ എന്ത് ഇവൻ ഇവനില്ലല്ലോ മഴ പെയ്യുന്നുണ്ട് ഇവിടെ മഴ പെയ്യുന്നില്ല അപ്പൊ എന്നോട് മിന്നു പറഞ്ഞു ഞങ്ങളുടെ അവിടെ മഴ പെയ്യുന്നുണ്ട് ഇറങ്ങിയപ്പോഴാണ് മഴ പെയ്യുന്നുണ്ട് മഴ പെയ്യുന്നു കഴിഞ്ഞു കഴിഞ്ഞു അതെ സാറയുടെ ചെരുപ്പ് സാറയുടെ ചെരുപ്പാണോ പുതിയ ചെരുപ്പാണോ എന്താ സാറയുടെ ചെരുപ്പ് പോയി അപ്പൊ ഞങ്ങൾ അതാ ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണ് തിരിച്ച് പ്രവിധാനത്ത് നിന്ന് ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് അപ്പം ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വിചാരിക്കുന്നു ഒരുപാട് പേര് ചോദിച്ചാണ് മീയനെ കാണിച്ചിരുന്നത് അപ്പം മീയനെ നിങ്ങൾക്ക് മീയനെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷമായെന്ന് വിചാരിക്കുന്നു അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വ്ളോഗായിട്ട് കാണാം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് അതുപോലെ കമൻസ് അറിയിക്കാനും അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ തരാനും മറക്കരുത്